ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഫ്രഞ്ച് ടോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ബ്രെഡ് വേണം. ഒരു 10 സ്ലൈസ് ബ്രെഡ് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ 3 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ, 2 മുട്ട, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, അത് മധുരിഷ്ടമില്ലാത്തവർക്ക് കുറക്കാം, പിന്നെ 2 ഏലക്ക. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യമുള്ളത്. ഇനി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് മുട്ടയും പഞ്ചസാരയും തേങ്ങാപ്പാലും ഏലക്കയും കൂടെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു നുള്ള ഉപ്പ് കൂടി ആവശ്യമുണ്ട്. പക്ഷേ അത് ബീറ്റ് ചെയ്തിട്ട് കിട്ടുന്ന ആ ബാറ്ററിലേക്ക് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഒരു 4 മണി പലഹാരമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ മിക്സിയിൽ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകാൻ പാടില്ല. ആ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. പിന്നെ മിൽമ നെയ്യിലാണ് ഇനിയിപ്പോൾ ഇത് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റ് ആവട്ടെ. നെയ്യ് നന്നായിട്ട് മെൽറ്റായതിന് ശേഷം പാൻ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. പാനിൻ്റെ എല്ലാ സൈഡിലേക്കും നെയ്യായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് പാനിൽ ഒട്ടി പിടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ ബ്രെഡ് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കൈ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ ബ്രെഡ് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബാറ്ററിൽ കുറേ സമയം ഡിപ്പ് ചെയ്ത് വെക്കാനും പാടില്ല. അപ്പോഴും ബ്രെഡ് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. 1 മിനിറ്റൊക്കെ അതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ ബ്രെഡ് സ്ലൈസസും ചെയ്തെടുക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഈ റെസിപ്പി ട്രൈ ചെയ്യുമ്പോൾ തേങ്ങാപ്പാലിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവർ വേറൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഏലക്ക സ്കിപ്പ് ചെയ്യാതെ ഇടുക. ഏലക്കയുടെ ടേസ്റ്റും കൂടെ വരുമ്പോൾ ഇത് പെർഫെക്റ്റ് ടേസ്റ്റ് ആവുന്നത്. ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഫ്രഞ്ച് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.